മോനെ ആദ്യം നമുക്ക് വല്യമ്മച്ചിയുടെ അടിപൊളി ഒരു മട്ടൻ സൂപ്പിൻ്റെ റെസിപ്പി കാണാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സൂപ്പിൻ്റെ കഷ്ണങ്ങളൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കാലും അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. കടയിൽ ചോദിച്ചാൽ മതി കേട്ടോ സൂപ്പിൻ്റെ ഐറ്റംസ് ഒക്കെ. അപ്പോൾ അവർ തരും ഇങ്ങനത്തെ ഭാഗങ്ങളൊക്കെ. അപ്പോൾ ഇത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് അതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വല്യമ്മച്ചി എല്ലാം ഒരു കൈക്കണക്കാണ്, അല്ലാണ്ട് അങ്ങനെ പറയാൻ അറിയത്തില്ല എന്നാണ് കേട്ടോ വല്യമ്മ പറഞ്ഞിട്ടുള്ളത്. ഏകദേശം ഒരു ടീസ്പൂണൊക്കെ ഉണ്ടാവും തോന്നുന്നുണ്ട് ഈ ഒരു പെരിഞ്ചീരകം. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുരുമുളകാണ്, അത് ഒരു കൈയളവിന്. പിന്നെ കുരുമുളകൊക്കെ നമുക്ക് ഇഷ്ടാനുസരണം കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. നമ്മൾ ലാസ്റ്റ് ആണെങ്കിലും കുരുമുളകൊക്കെ ചേർത്തിട്ടാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 5-8 കഷ്ണം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു 10 കഷ്ണം ചെറിയുള്ളിയും കൂടെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഒരു മീഡിയം സൈസിലെ ഇഞ്ചി പീസ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു ചെറിയ തക്കാളിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ ഒരു 2-3 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കൂടുതൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഈ ഒരു പാത്രത്തിന് 2 പാത്രം വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. വെള്ളം ചേർത്ത് വീണ്ടും നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ അടുപ്പിലേക്ക് വെച്ചിട്ട് കുറേ നേരം ഇത് വേവിച്ചെടുക്കണം. ഏകദേശം ഒരു 10-12 വിസിലടിക്കുന്നതിനും വരെ ഇതിങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു വിസിലടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തീ കുറച്ചിട്ട് ഒരു 10-15 മിനിറ്റ് വെച്ചെടുത്തിട്ടാൽ അങ്ങനെയാണെങ്കിലും മതി. അപ്പോൾ ഇത് കുക്കർ ക്ലോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വേവൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കുക്കർ തുറക്കുമ്പോൾ ഇതേപോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. നല്ല പോലെ ഇതിൻ്റെ നെയ്യൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വന്നിട്ട് നല്ല പോലെ ഇങ്ങനെ ഇതായിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഒരു സൂപ്പിൻ്റെ ആ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കോൺഫ്ലോറൊക്കെ ഒരിത്തിരി കലക്കി ഒഴിക്കണം. പിന്നെ നമുക്ക് നെയ്യിൽ ഉള്ളി താളിച്ചിടാനും ഒക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഇനിയിപ്പോൾ വല്യമ്മച്ചി പറഞ്ഞത് കുറച്ചും കൂടെ ഒന്ന് തിളപ്പിച്ച് ഒന്ന് പറ്റിച്ചെടുക്കണം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതിൻ്റെ സത്തൊക്കെ ഈ ഒരു വെള്ളത്തിൽ നല്ലോണം ഇറങ്ങി കിട്ടണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരവും കൂടി ഇത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം കുറച്ചൊരു പരന്ന പാത്രത്തിലേക്ക് മാറ്റിയതാണ് കേട്ടോ, ഒന്ന് നന്നായിട്ട് തിളച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ ഈ ഒരു പീസൊക്കെ അങ്ങനെ തന്നെ കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതിന് പകരം നമുക്ക് മസാലയൊക്കെ ഇട്ടിട്ട് വേറൊരു കറിയാക്കിയിട്ട് ഈ ഒരു പീസൊക്കെ എടുത്തിട്ട് അങ്ങനെ നമുക്ക് എടുക്കാം കേട്ടോ. ഈ ഒരു വെള്ളമൊക്കെ നമ്മൾ സൂപ്പിനായിട്ട് എടുത്തിട്ട് ബാക്കിയുള്ള പീസൊക്കെ നമുക്ക് വേണമെങ്കിൽ കറിയിലാക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ട് കഴിക്കാം. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഈ ഒരു സൂപ്പ് കുടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇത് ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന അവർക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു 1/2 സ്പൂൺ കോൺഫ്ലോർ കുറച്ച് വെള്ളത്തിൽ ഒരു 1/4 കപ്പ് വെള്ളത്തിൽ കലക്കിയിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് കുറുകിയും കൂടെ കിട്ടും. ഇനി നമുക്കിതിലേക്ക് വേറൊരു പാത്രം വെച്ചിട്ട് ഒരു 2 സ്പൂൺ നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, 2 ടീസ്പൂണ്. നെയ്യെല്ലാം മെൽറ്റായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു 3-4 കഷ്ണം ചെറിയുള്ളി ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്തിട്ട് ഒന്നങ്ങ് മൂപ്പിച്ചെടുക്കുക. പിന്നെ നമ്മൾ ആ ഒരു സൂപ്പിന് വേവിക്കുന്ന സമയത്ത് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. ഇവിടെ മല്ലിയില ഇല്ലാത്തത് കൊണ്ടാണ് ഇട്ട് കൊടുക്കാഞ്ഞത്. ഉള്ളിയെല്ലാം നന്നായിട്ടൊരു ബ്രൗൺ കളറൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇതേ നെയ്യോട് കൂടി തന്നെ ഈ ഒരു സൂപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ സൂപ്പിൻ്റെ പരിപാടി. പിന്നെ വേവിച്ചതിന് ശേഷം കുക്കർ തുറന്നില്ലേ, അതിന് ശേഷമാണ് കേട്ടോ ഇതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുത്തത്. ആദ്യത്തെ ഉപ്പിട്ടുണ്ടായിരുന്നില്ല, വല്യമ്മച്ചി പറഞ്ഞത് പിന്നീട് ഇട്ട് കൊടുത്താൽ മതി എന്നായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെയാണ് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തത്. പിന്നെ നമുക്ക് കുടിക്കാൻ നേരമാകുമ്പോൾ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഇത് റെഡിയാക്കിയിട്ട് കുടിക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ വല്യമ്മച്ചിയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള മട്ടൻ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മേളിലായിട്ട് കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനത്തെ സൂപ്പൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ വ്ളോഗിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്ന് ഇക്ക വരുന്ന ദിവസമാണ് കേട്ടോ. അന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഉച്ചക്കലത്തേക്ക് ഇതാ കുഞ്ഞുവാവയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് പഴം പുഴുങ്ങി എടുത്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞാവെന്ന് പറയുകയാണെങ്കിൽ രണ്ടാമത്തെ അനിയത്തീൻ്റെ കുഞ്ഞ് കേട്ടോ. അവന് 1 വയസ്സായ കുഞ്ഞാവ. അപ്പോൾ അവനിതാ ഇങ്ങനെ പഴം പുഴുങ്ങിയത് ഞാനിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവൻ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ എണീറ്റ് വന്നതാണ് കേട്ടോ.
ബാക്കിയുള്ള 2 വലിയ വാവകൾ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവർ കളിയൊക്കെ ആയിട്ട് അങ്ങനെ നടക്കുകയാണ്. ഹാദുവിൻ്റെ ക്ലാസ്സൊക്കെ ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ അങ്ങനെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കളിച്ചുകൊണ്ടൊക്കെ അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ അന്ന് കൂടുതൽ ഞങ്ങളിങ്ങനെ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ടാണ്. അന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്രീ ആയിട്ടുള്ളൊരു ദിവസം പോലെ ആയിരുന്നു. നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ കുറേ നേരം അങ്ങനെ ഞങ്ങൾ 3 പേരും കൂടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ്. ഉമ്മി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് ഈ ഒരു ദിവസമാണ് കേട്ടോ ശരിക്കും ഒന്ന് ഇങ്ങനെ ഫ്രീ ആയിട്ടിരുന്ന് വർത്താനമൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ കുട്ടികൾ 2 പേരും നല്ല കളിയിലാണ് കേട്ടോ. അവർ ഫോണൊക്കെ കൊടുത്തിട്ട് അങ്ങനെ അടക്കിയിരുത്തിയതാണ്. കുഞ്ഞിക്കുട്ടികൾ 2 പേരും ഉറക്കവുമായിരുന്നു. അങ്ങനെ നല്ലൊരു രസത്തിൽ അങ്ങനെ മൈലാഞ്ചിയൊക്കെ ഇട്ട് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ അവൾ ഇതിന് മുന്നേ പുതിയ പെണ്ണുങ്ങൾക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ള മെഹന്തിയാണ് കേട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ ഇതിൻ്റെ ഇടക്ക് കാണിച്ചതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അവൾ മൈലാഞ്ചി ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കിട്ടിയ കുറച്ച് ഫോട്ടോസ് ഇതിൻ്റെ കൂടെ ഒന്ന് ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചതാണ്. ഇത് ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന അനിയത്തിയാണ്, അതായത് എൻ്റെ നേരെയുള്ള ആൾ. ഇത്രയും നന്നായിട്ട് അവൾ ഇട്ടിട്ടും എൻ്റെ അനിയത്തിൻ്റെ കല്യാണത്തിന് ഞങ്ങൾ മൈലാഞ്ചി ഇട്ടപ്പോൾ ഇന്നേ വരെ മൈലാഞ്ചി ഇടാത്തൊരു രീതിയിലാണ് ആ ഒരു മെഹന്തി ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആ ഒരു വീഡിയോ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല പോലെ ഇടുന്ന ആളായിരുന്നു. പക്ഷെ ആ ഒരു ദിവസം എന്ത് പറ്റിയെന്ന് അറിയില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് അവളുടെ മെഹന്തിയുടെ ദിവസം തലേ ദിവസമാണ് അവളുടെ മോന് വീണിട്ട് നെറ്റിയൊക്കെ പൊട്ടി ആകെപ്പാട് ആ ഒരു ടെൻഷനിലായിരുന്നു. അതൊക്കെ കൊണ്ടായിരിക്കണം അവൾ അന്നിട്ടിട്ട് അത്ര അങ്ങോട്ട് ശരിയായില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് കുക്കിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ ഞാൻ നാളെ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇക്ക വരും വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാത്രിത്തേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. വല്ലുമ്മച്ചിക്ക് ഒരു മരിപ്പുണ്ടായ കാരണം വല്ലുമ്മച്ചി അങ്ങോട്ടേക്ക് പോയി. വല്ലുമ്മച്ചി മാമാൻ്റെ അടുത്തേക്ക് പോയി. പിന്നെ ഇതാ ഇത്ത ഇവിടെ ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട്. ഉള്ളിയൊക്കെ ഒന്ന് പൊളിച്ച് തരുന്നുണ്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ള കുക്കിങ്ങൊക്കെ ഞാനും സുലുമ്മിയും കൂടെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പിന്നെ ഇളയ അനിയത്തിയും മോനൊക്കെ വീട് തുടക്കൽ അങ്ങനത്തെ പരിപാടിയൊക്കെ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. മോനൂന് നിർബന്ധമാണ് കേട്ടോ. മച്ചാന്മാർ ആര് വന്നാണെങ്കിലും വീടൊക്കെ തുടച്ചിടണം എന്നൊക്കെ മോനൂന് ഭയങ്കര നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ അനിയത്തി അവിടെ ഒതുക്കി പിറക്കലും ഒക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. വീട് തുടക്കലും കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ നേരത്തെ തുടച്ചിട്ടാലും പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ബെഡ്ഷീറ്റ് വിരിക്കലും മടക്കലും തുണി മടക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അവളങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ എന്താ നെയ്ച്ചോറ് ഇക്കാക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ചിക്കൻ കറിയാണ് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നെയ്ച്ചോറും വെക്കുന്നുണ്ട്, ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇക്കാക്ക് വേണ്ടി മാത്രം കുറച്ച് നെയ്ച്ചോറും പിന്നെ ബാക്കി ഞങ്ങൾക്ക് എല്ലാവർക്കും ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേപോലെ കുക്കറിൽ പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അടച്ചു വെച്ചിട്ട് ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ അത് റെഡിയായി കിട്ടും. പിന്നെ ചപ്പാത്തിക്കുള്ള മാവൊക്കെ നല്ലപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുകയാണ്. നല്ലപോലെ അയച്ചൊക്കെ എടുത്തതിന് ശേഷം ഒന്ന് ഉരുട്ടിയെടുക്കുകയാണ്. അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും നെയ്ച്ചോറും റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതങ്ങനെ അടച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പരിപാടി അവിടെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ചപ്പാത്തി ഒന്ന് ചുട്ടെടുക്കണം. പിന്നെ സുലുമീൻ്റെ ചിക്കൻ കറീൻ്റെ റെസിപ്പിയും കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. മുമ്പൊരിക്കലും ഞാൻ ചെയ്ത് അത് ഇട്ടിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളും ഒന്നും കൂടെ നല്ലത് സുലുമ ഉണ്ടാക്കുന്നത് തന്നെയാണല്ലോ. അപ്പോൾ അതൊന്ന് നമുക്ക് കണ്ടിട്ട് വരാം. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു രീതിയിലുള്ള ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, അതേപോലെ കുറച്ച് ചെറിയുള്ളിയും കൂടെ മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങ് വഴറ്റിയെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് 2 സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. കൂടെ തന്നെ ഒരു 3-4 പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 2 മിനിറ്റ് മാത്രമേ വഴറ്റിയൊക്കെ എടുക്കുന്നുള്ളൂ കേട്ടോ. അല്ലാതെ ഒരുപാട് നേരം ഇങ്ങനെ വഴറ്റി അത് ഭയങ്കരമായിട്ട് സവാള അലിഞ്ഞ് വരേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ഒരു തക്കാളിയും കൂടെ ചേർത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അന്നേരം തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള ഗരം മസാലയാണ് കേട്ടോ. പെരിഞ്ജീരകം കൂടുതൽ ചേർത്ത് അങ്ങനെയാണ് ഈ ഒരു ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് ഉമ്മി ഇതുപോലെ പൊടിച്ചെടുക്കുന്നത്. ഉമ്മി ഇങ്ങനെ പൊടിച്ച് സൂക്ഷിക്കാറില്ല, അപ്പം പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് വീണ്ടും ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ചധികം തന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടിയുടെ അളവ് പിന്നെയും കുറച്ചും കൂടെ കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം കേട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ മസാലയാണ് കേട്ടോ കൂടുതലായിട്ട് ചേർക്കുന്നത്. അത് ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ അടുത്ത് തന്നെ ചേർക്കുന്നുണ്ട് ചിക്കൻ മസാല. എന്നിട്ട് വീണ്ടും എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ പൊടിയൊക്കെ ഒന്നങ്ങ് ചൂടായി വരണം.
ഇത്രയും കഴിയുമ്പോൾ തന്നെ സവാള ഏകദേശം ഒന്ന് വാടിയൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതിലേക്ക് 1 കിലോ ചിക്കനാണ് കഴുകി വൃത്തിയാക്കിയിട്ട് അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ ഞാനിവിടെ ചപ്പാത്തിയൊക്കെ ഒന്ന് പരത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അനിയത്തി വന്നിട്ട് അതൊക്കെ ഒന്ന് ചുട്ട് റെഡിയാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്നാവുമല്ലോ. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ കുറേ ദിവസത്തേക്ക് ആ ഒരു അടുക്കളയിലുള്ള ബഹളം ശരിക്കും മിസ് ചെയ്യും കേട്ടോ, പല കാര്യങ്ങളും. പിന്നെ അതേപോലെ ഇവിടെ ഇരിക്കുന്ന പാത്രങ്ങളൊക്കെ അവിടെ ചെല്ലുമ്പോഴത്തേക്കിന് ആ ഒരു പാത്രങ്ങളുടെ ഓർമ്മയിൽ പോയി തപ്പും. തിരിച്ച് ഇവിടെ വരുമ്പോഴും അതേപോലെ തന്നെയാണ് കേട്ടോ. അവിടെ ഇരിക്കുന്ന പാത്രങ്ങളുടെ ആ ഒരു പാത്രം എന്ത് ചെയ്യും, ആ ഒരു അതിലാണല്ലോ ഇട്ട് വെച്ചിരുന്നത്, അങ്ങനെ തോന്നലുണ്ടാവും കേട്ടോ, കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ചിക്കൻ കറിയിലേക്ക് കുറച്ച് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് അതങ്ങ് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനെ ഒരു 2 വിസിലാക്കി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിക്കൻ കറി റെഡി ആയി കിട്ടും. അപ്പോൾ ഇതേ നമ്മളുടെ ചപ്പാത്തി എല്ലാം നല്ലപോലെ പൊള്ളി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ചിക്കൻ കറിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ സുലൂമി ഇവിടെ പാത്രമൊക്കെ കഴുകി എടുക്കുകയാണ്. നാളെ രാവിലെ പോകാനുള്ളത് കൊണ്ട് ചപ്പാത്തി പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ പെട്ടെന്ന് ഞാൻ റൂമിലേക്ക് വന്നിട്ട് നാളത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോഴേക്കും അനിയത്തിയൊക്കെ ഇവിടെ എല്ലാം പിറക്കി എല്ലാം മടക്കിയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരു വലിയ ജോലിയായിട്ടാണ് എനിക്ക്, കാരണം പല സ്ഥലങ്ങളിലായിട്ടായിരിക്കുമല്ലോ നമ്മുടെ ഉടുപ്പുകളും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണങ്ങാനിട്ടതും കഴുകാനിട്ടതും ഒക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ അവൾ ആവശ്യമുള്ളതൊക്കെ എടുത്ത് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇനി ഒന്ന് പെട്ടിയിലാക്കി വെച്ചാൽ മതി. പിന്നെ ഉമ്മയുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയല്ല ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇവിടുത്തെ മരുമക്കൾക്ക് 3 പേർക്കും ഈ ഒരു ചിക്കൻ കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവർ 3 പേരും ഇക്കാനെ കാത്തിരിക്കുകയാണ് കേട്ടോ. ഒക്കെ വന്നപ്പോൾ ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുവരെ ഇതുങ്ങൾ 3 പേരും ഉറങ്ങാതെ കാത്തിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് മോന് പോയിട്ട് ഗേറ്റൊക്കെ തുറന്നൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. വേഗം വന്നിട്ടുണ്ടെങ്കിൽ ഇനി അതിനുള്ള താമസം വേണ്ടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറേ നേരം കാത്തിരുന്നിരുന്ന് ഇക്ക എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ വന്നിട്ട് 6 ദിവസമായിട്ടോ. 6ാമത്തെ ദിവസം ഇക്ക വന്നു. നാളെ ഞങ്ങൾ തിരിച്ചു പോകും. ഹാദുവിന് കുറേ ദിവസം കഴിഞ്ഞ് കണ്ടതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. അല്ലെങ്കിലും രാത്രി ആയി കഴിഞ്ഞാലും പിന്നെ ഇങ്ങനെ ചോദിക്കാറുണ്ട്, ഇക്ക എന്താ വരാത്തേ, എന്താ നമ്മൾ പോവാത്തേന്നൊക്കെ. അല്ലാത്ത സമയത്തൊന്നും ആൾക്ക് അത്ര കുഴപ്പമില്ല കേട്ടോ. രാത്രി ആയി കഴിയുമ്പോഴത്തേക്കിനും അല്ലെങ്കിലും വീട്ടിൽ വെച്ചാണെങ്കിലും രാത്രിയാണല്ലോ ഇക്കാനെ കാണാറ്. അപ്പോൾ അതുകൊണ്ട് രാത്രി ആകുമ്പോൾ എന്തായാലും ചോദിക്കാറുണ്ട് ഡെയിലി. അവൻ ജനിച്ചിട്ട് ആദ്യം അതെ അതിന് അത് പിന്നെ വരും. ഇക്ക പറഞ്ഞു 2 പേരോടും പോയി കണ്ണടച്ചിരിക്കുക, സർപ്രൈസ് തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ 2 പേരും കുറേ നേരമൊക്കെ കണ്ണടച്ചിരുന്നിട്ട് ഇക്കാനെ കാണാഞ്ഞപ്പോൾ അത് എണീറ്റ് വന്നേക്കാണ്. അപ്പോൾ ഇന്ന് ഇക്ക കുറേ കളിപ്പാട്ടമൊക്കെ ആയിട്ടാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. ഒരു കളിപ്പാട്ടക്കടയിൽ വന്ന ഫീലായിരുന്നു കേട്ടോ കുട്ടികൾക്കെല്ലാം.
ഹാദുനും ഫൈസൂനും ഏകദേശം ഒരേപോലത്തെ കളിപ്പാട്ടങ്ങളാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. രണ്ടുപേർക്കും ഓരോരോ JCB പിന്നെ ബബിൾ ഉണ്ടാക്കുന്ന ആ ഒരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആദം ബേബിക്ക് പിന്നെ 2-3 ടൈപ്പ് ഉണ്ടായിരുന്നു, ഇതേപോലെ കിലുക്കോ പിന്നെ ആ ഒരു റൗണ്ടിൻ്റെ സംഭവം, പിന്നെ ഈ ഒരു കാറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ, ടോക്കിംഗ് ടോമിൻ്റെ, അപ്പോൾ അതും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എന്തായാലും കുട്ടികൾ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്കാക്ക് ഇപ്പോഴും ഇങ്ങനത്തെ സംഭവങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനത്തെ കളിപ്പാട്ടങ്ങളൊക്കെ കാണാനും അങ്ങനത്തെ വാങ്ങിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഹാദുനാണെങ്കിലും ടോയ്സ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇക്ക ഇങ്ങനെ ഓരോന്ന് കാണുന്നതൊക്കെ ഇങ്ങനെ വാങ്ങിക്കുന്നത്, ഹാദുന് ഇഷ്ടം പോലെ ടോയ്സ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഹാദുന് അങ്ങനെ വാങ്ങിക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമില്ലാത്ത കാര്യമാണ് കേട്ടോ. പക്ഷെ ഇക്കായോട് പറയുമ്പോൾ ഇക്ക കുഞ്ഞിലെ പള്ളിപ്പെരുന്നാളിന് കിട്ടിയ കാറിൻ്റെയും അതേപോലെ ഉത്സവത്തിനൊക്കെ വാങ്ങിക്കുന്ന ചെറിയ ചെറിയ കളിപ്പാട്ടങ്ങളുടെയൊക്കെ കഥയൊക്കെ പറയും. അന്ന് കിട്ടാത്ത കളിപ്പാട്ടങ്ങളൊക്കെ ഇന്ന് വാങ്ങിച്ചിട്ട് കളിക്കുകയാണ് കേട്ടോ. ഹലോ ഇതാണ് കേട്ടോ ഒരു ടോക്കിംഗ് ടോം. അപ്പം നമ്മൾ ഇതിൻ്റെ ചെവിയിലൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചെറുതായിട്ട് ഇങ്ങനെ ശബ്ദമൊക്കെ ഉണ്ടാക്കും, കണ്ണിൽ കുത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് വർത്താനമൊക്കെ പറയും കേട്ടോ. കുട്ടികൾക്കൊക്കെ പറ്റിയത് സംഭവമാണ്. ചെറിയ കുട്ടികൾക്ക് 1 വയസ്സൊക്കെയുള്ള സംസാരിച്ചൊക്കെ തുടങ്ങുന്ന സമയത്തുള്ള കുട്ടികൾക്കൊക്കെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവമാണത്. എന്തായാലും ഇതുങ്ങളൊക്കെ ഇതെല്ലാം കൂടി കണ്ടിട്ട് എന്തൊക്കെ ചെയ്യണം എന്നറിയാൻ മേലാത്ത അത്ര സന്തോഷമാണ് കേട്ടോ. എല്ലാവരും കൂടി തുള്ളിച്ചാടലും ബഹളവും ഒക്കെ ആയിട്ട്. പിന്നെ നമ്മുടെ സെക്ഷനിലേക്ക് വന്നിട്ടുണ്ട്. ഇക്ക കഴിക്കാൻ കൊണ്ടുവന്നിട്ടുള്ളതൊക്കെ എന്താന്ന് നോക്കുകയാണ്. അപ്പം മിഠായിയും ബിസ്ക്കറ്റും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. ഇവിടെ മോനൂട്ടന് ഡെയിലി ബിസ്ക്കറ്റ് വേണം കേട്ടോ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ കൊണ്ടുപോയി വെച്ചു. പിന്നെ കുഞ്ഞാവേനെ എടുത്ത് കാണിക്കുകയാണ്. ഇക്ക ഇന്നാണ് കേട്ടോ കുഞ്ഞാവേനെ കാണുന്നത്. അപ്പോൾ അനിയത്തി കുഞ്ഞാവേനെ കൊണ്ടുവന്ന് അങ്ങനെ കാണിക്കുകയാണ്. കുഞ്ഞു മാവകളെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുറേ നേരം നോക്കിക്കൊണ്ടിരുന്നോളൂ കേട്ടോ, ഇങ്ങനെ എടുത്തുകൊണ്ടൊക്കെ നടന്നോളും. അപ്പോൾ അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് ഇനി ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണ്. അപ്പോൾ നെയ്ച്ചോറ്, ചപ്പാത്തി, പപ്പടം, ചിക്കൻ കറി, പിന്നെ കച്ചമ്പർ, ഇത്രയൊക്കെയാണ് കേട്ടോ നമുക്കിന്ന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഇക്ക അവിടെ നെയ്ച്ചോറ് ഇറച്ചിക്കറിയൊക്കെ കഴിക്കുന്നുണ്ട്, ഞാനിതാ ചപ്പാത്തിയും കഴിക്കുകയാണ്. ശരിക്കും ഞാൻ ഇത്തവണ ഒരു 10 ദിവസമെങ്കിലും നിൽക്കണം എന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് പ്രതീക്ഷിക്കാതെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഫംഗ്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പോകുന്നത് കേട്ടോ. അങ്ങനെ രാത്രിയൊക്കെ കഴിഞ്ഞു, രാവിലെ ഞങ്ങൾ പോകാൻ ഇറങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും കയറി വണ്ടിക്കകത്തിരിക്കുകയാണ് കേട്ടോ, ഞങ്ങളുടെ ഒപ്പം വരുന്നതെന്ന് പറഞ്ഞിട്ട്. രാവിലത്തെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ റെഡി ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇത് ഒരു ഫ്രൈഡേ ആണ് കേട്ടോ, കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇപ്പോഴും അവിടെയാണ് എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാൻ തിരിച്ചു വന്നിട്ട്, ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഒരാഴ്ച ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. ബാക്കിയുള്ള വീഡിയോ ഒന്നും ഞാൻ സൗണ്ടൊന്നും മ്യൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങളതൊക്കെ കണ്ടോക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ. ആദം ബേബി പാല് കൊടുത്തിലേക്ക് അറിയിവിടാ ഇങ്ങോട്ട് വരില്ലേ വരും അടുത്ത ദിവസം മോനു മാമായിട്ട്. മോനു തൂത്ത് പോയിട്ട് പിന്നെ വരാവേ. എനിക്ക് തന്നില്ല ആളമ്പൂ വന്നില്ലേ പൈസ തൂത്ത് പോയിട്ട് പിന്നെ വരാവേ. പൊക്കോട്ടെ തൂത്ത് പൊക്കോട്ടെ.
അത് അമ്മൂരിടുവാ. കയ്യാത്തിന് മോനെ